ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഐപ്ലേയുടെ വരുന്നത് നമ്മുടെ മൾട്ടിമീഡിയ സെറ്റാണ്. ഇത് നമുക്ക് ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. ഏകദേശം 175 രൂപ റേഞ്ചേ വരുന്നുള്ളൂ നമുക്കിത്. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം അതുപോലെ തന്നെ നമുക്ക് വലിയ റിമോട്ടാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് എല്ലാം തന്നെ സപ്പോർട്ട് ചെയ്യും. MP3 സപ്പോർട്ട് ചെയ്യും, FM റേഡിയോ സപ്പോർട്ട് ചെയ്യും, മൈക്കിന് എക്കോ സിസ്റ്റം സപ്പോർട്ട് ചെയ്യും, കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ആയിട്ട് ഞാൻ കാണുന്നത് വേറൊന്നുമില്ല, നമ്മളിതുപോലെ മൾട്ടിമീഡിയ അതുപോലെ തന്നെ മോഡികൾ വാങ്ങിക്കുന്ന സമയത്ത് ഇത് ഓൾറെഡി ഹമ്മിങ് സൗണ്ട് ഭയങ്കരമായിരിക്കും. നമ്മൾ ആംപ്ലിഫയറിൽ ഈ മോഡികൾ കൊടുക്കുന്ന സമയത്ത് ഹമ്മിങ് സൗണ്ട് കൂടുതലായിരിക്കും. അത് ഒട്ടും തന്നെ ഇല്ലാത്ത ഒരു ഡിവൈസാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാൻ പറ്റുന്ന ഒരു പ്രൊഡക്ട്സാണ്. ഇതാണ് ഇതിൻ്റെ അകത്ത് വരുന്ന സർക്യൂട്ടും കാര്യങ്ങളും അതിൻ്റെ ഡിവൈസും കാര്യങ്ങളും വരുന്നത്. ഇത്രയാണ് ഇതിൻ്റെ അകത്ത് പാക്കിങ് വരുന്നത്. ആദ്യമേ തന്നെ അതിൻ്റെ മോഡികൾ വരുന്നുണ്ട്. IC സെപ്പറേറ്റ് വാങ്ങിച്ചതാണ്. പിന്നെ അതുപോലെ തന്നെ മോഡികൾ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് പാനലിൽ വരുന്നത്. അതിൻ്റെ നെക്സ്റ്റ് ബട്ടൺ വോളിയം പ്ലസ്, ആദ്യം തന്നെ USB വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ അത് മെമ്മറി കാർഡ് ഇടാവുന്ന ഓപ്ഷൻ വരുന്നുണ്ട്. USBയിൽ നമ്മൾ കുത്തിക്കഴിഞ്ഞാൽ പെൻഡ്രൈവ് കാര്യങ്ങൾ കുത്താം. ഇതിൻ്റെ അകത്ത് നമുക്ക് മെമ്മറി കാർഡിനെ കൊടുക്കാം. പിന്നെ ഓക്സ് നമുക്ക് അതിലേക്ക് കൊടുക്കാം. പിന്നെ വോളിയം പ്ലസ് സ്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ നമ്മുടെ FMX സ്കാൻ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. വോളിയം മൈനസ് വരുന്നുണ്ട്. പിന്നെ മോഡ്, ഈ മോഡിലാണ് നമുക്ക് എല്ലാം സെലക്ട് ചെയ്യാൻ പറ്റുന്നത്. ഓക്സ് വരുന്നുണ്ട്, USB വരുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ FM മോഡ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ICs എല്ലാം തന്നെ വളരെ ഹൈ ക്വാളിറ്റി രീതിയിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഒട്ടും തന്നെ നമുക്ക് ആർക്കുവാണെങ്കിലും വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. അതിൻ്റെ ഡിവൈസും കാര്യങ്ങളും അതിൻ്റെ നമുക്ക് അതിൻ്റെ സർക്യൂട്ടും കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഹൈ ക്വാളിറ്റി ICs ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം നമുക്ക് ഹമ്പിങ് സൗണ്ട്, അതായത് നമ്മൾ ഈ ഡിവൈസ് നമ്മൾ ആംപ്ലിഫയറിൽ കൊടുക്കുന്ന സമയത്ത് ഒരു മൂളക്കം, ആ മൂളക്കം മറ്റ് ഡിവൈസുകളിൽ കാണുന്നുണ്ട്. അതായത് പാട്ടില്ലാത്ത സമയത്ത് ഹൈ മുളക്കം വരുന്നുണ്ട്. അതായത് ആംപ്ലിഫയറിന് മുളക്കം ഇല്ലെങ്കിൽ തന്നെ ഇത് ഡിവൈസ് കണക്ട് ചെയ്യുമ്പോൾ മുളക്കം വരുന്നുണ്ട്. ഇതൊട്ടും തന്നെ ഇല്ലാത്തൊരു ഡിവൈസാണ്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ വോൾട്ടേജ് കണ്ട, 5 volt ആണ് കൊടുക്കുന്നത്. 5 volt പ്ലസ് ഗ്രൗണ്ട് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ സോക്കറ്റാണ് കൊടുക്കുന്നത്. പിന്നെ രണ്ടാമത്തെ സോക്കറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അത് വരുന്നത് നമ്മുടെ ചാനൽ റൈറ്റ് ഓഡിയോ ഔട്ട് വരുന്ന റൈറ്റ് ചാനൽ, ലെഫ്റ്റ് ചാനൽ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ സെൻറ്ററിലാണ് അതിൻ്റെ ഗ്രൗണ്ട് വരുന്നത്. അങ്ങനെ 3 വയറുകൾ നമുക്ക് അതിൽ നിന്നും വരുന്ന സോക്കറ്റ് നമുക്ക് കമ്പനി തന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. അതായത് നമുക്ക് ആ കറക്റ്റ് സോക്കറ്റ് അതിൻ്റെ അകത്തേ കയറുള്ളൂ. അതുപോലെ തന്നെ ആ 5 volt സപ്ലൈ വരുന്നതിൻ്റെ ആ സോക്കറ്റും അതിൻ്റെ അകത്ത് കറക്റ്റായിട്ട് കയറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും മാറിപ്പോവില്ല. പിന്നെ ഇതിന് കൊടുക്കുന്ന വോൾട്ടേജ് 5 volt ആണ് കൊടുക്കേണ്ടത്. പിന്നെ അതിൻ്റെ റിമോട്ട് കാര്യങ്ങളെല്ലാമാണ്. റിമോട്ട് സാധാരണ അപേക്ഷിച്ച് കുറച്ചുകൂടി ഹൈ ക്വാളിറ്റിയാണ്. അത് ഐപ്ലേ, അതായത് വർഷങ്ങൾക്ക് മുമ്പുള്ള കമ്പനിയാണ്. നമ്മൾ കാർ സ്റ്റീരിയോ അതുപോലെ തന്നെ മേഖലകളിൽ അവർ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കും അത്ര എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടായിരിക്കും ഹമ്പിങ് സൗണ്ട് ഒരിക്കലും ഇല്ലാത്തത്. അത് ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നതിൻ്റെ കാരണം അതാണ്. പിന്നെ ഈക്വലൈസർ കാര്യങ്ങളെല്ലാം തന്നെ ഡിവൈസ് ഇതിൻ്റെ അകത്തുണ്ട്. ഹമ്പിങ് സൗണ്ടാണ് നമുക്ക് കൂടുതലും, പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആംപ്ലിഫയറിൽ ഈ ഡിവൈസ് കൊടുക്കുന്ന സമയത്ത് പല ഡിവൈസുകളിലും കണ്ടുവരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഒരു മുളക്കം എപ്പോഴും ഫീൽ ചെയ്യാം. അപ്പോൾ നമുക്ക് പാട്ട് കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും. ഇത് വളരെ സൈലൻ്റ് ആണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ആയിട്ട് ഞാൻ കാണുന്നത്. 3-4 മോഡ്യൂൾ ഞാൻ വാങ്ങിച്ചെങ്കിലും ഏറ്റവും നല്ലൊരു മോഡ്യൂളായിട്ട് എനിക്ക് കിട്ടിയത് ഈ ഐപ്ലേയുടെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഡിവൈസാണ്. ഒട്ടും തന്നെ നമ്മുടെ കാശ് നഷ്ടമാവില്ല. ഒട്ടും തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാട്ടില്ലാത്ത അവസ്ഥയിൽ ആണെങ്കിൽ കൂടി ആ ബ്ലൂടൂത്തിലാണ് ഹമ്പിങ് സൗണ്ട് കൂടുതൽ വരുന്നത്. അതായത് ബ്ലൂടൂത്തിൻ്റെ കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. ബ്ലൂടൂത്തും കൂടി ഡിവൈസാണ്. അത് നമ്മൾ ഏറ്റവും കൂടുതൽ ഹമ്പിങ് സൗണ്ട് കാണിക്കുന്നത് ബ്ലൂടൂത്തിലാണ് വരുന്നത്. ബ്ലൂടൂത്ത് ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ എപ്പോഴും ഒരു ചെറിയൊരു മുളക്കം, എപ്പോഴും ഇങ്ങനെ റേഞ്ച് പിടിക്കുന്നതായ രീതിയിലൊരു മുളക്കം എപ്പോഴും കാണുന്നുണ്ട്. അതൊരിക്കലും ഈ ഡിവൈസിൽ നിന്നും ഉണ്ടാവുന്നില്ല. ഞാൻ കണക്ട് ചെയ്തിട്ട് വളരെ നല്ല പെർഫോമൻസാണ്. ഇനി അതിനെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതെങ്ങനെ കണക്ട് ചെയ്യാമെന്നും ഉള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മടിക്കരുത്, അതുപോലെ ഷെയർ ചെയ്യാനും മടിക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ.